ഇന്ന് കേരളത്തിൽ പ്രദർശനം ആരംഭിച്ച മലയാള ചിത്രമാണ് ഡ്രാമ. മലയാളത്തിൽ ഏറ്റവും നന്നായി കോമഡി ചെയ്യുന്ന നായകൻ ആരെന്ന ചോദ്യത്തിന് അന്നും ഇന്നുമുള്ള ഉത്തരം മോഹൻലാൽ എന്നു തന്നെയാണ്. അത്രയധികം ഈ നടൻ നമ്മളെ തന്റെ അസാധ്യമായ കോമഡി ടൈമിംഗ് കൊണ്ട് ചിരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ നാൾക്ക് ശേഷം മോഹൻലാൽ ഒരു കോമഡി സിനിമ ചെയ്യുന്നു എന്നത് തന്നെയായിരുന്നു രഞ്ജിത്ത് ഒരുക്കിയ ഡ്രാമയുടെ സവിശേഷത. ഒരുപാട് മാസ് ഹിറ്റുകൾ നമുക്ക് തന്നിട്ടുള്ള ഈ കൂട്ടുകെട്ടിൽ നിന്നെത്തുന്ന ആദ്യത്തെ കോമഡി എന്റർടൈനർ ആണ് ഡ്രാമ. രഞ്ജിത്ത് തന്നെ തിരക്കഥയും രചിച്ച ഈ ചിത്രത്തിൽ ഒരു വലിയ താരനിര തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ലണ്ടൻ നഗരത്തിന്റെ പ്രാന്ത പ്രദേശത്ത് നടക്കുന്ന രീതിയിലാണ് ഈ ചിത്രത്തിന്റെ കഥ നമ്മളോട് പറയുന്നത്. അവിടെ തന്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ പല പല വഴികൾ നോക്കി പരാജയപ്പെട്ട രാജഗോപാൽ എന്ന കഥാപാത്രമായാണ് മോഹൻലാൽ എത്തുന്നത്. അങ്ങനെ ഫ്യൂണറൽ ഡയറക്ടർ എന്നൊരു പുതിയ ജോലി രാജഗോപാൽ ഏറ്റെടുക്കുകയും പിന്നീട് നടക്കുന്ന ഒരു മരണവും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന രസകരവും നാടകീയവുമായ സംഭവ വികാസങ്ങളാണ് ഈ ചിത്രം നമ്മളോട് പറയുന്നത്. രഞ്ജിത്ത് എന്ന സംവിധായകന്റെ പേര് തന്നെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. അതോടൊപ്പം മോഹൻലാൽ എന്ന് കൂടി ചേരുമ്പോൾ ആ പ്രതീക്ഷ ആകാശം മുട്ടും. ഇതുവരെ മോഹൻലാൽ രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ നിന്ന് കണ്ടതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കഥ പറഞ്ഞുകൊണ്ട് വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു ചിത്രവുമായി വന്നിരിക്കുകയാണ് രഞ്ജിത്ത്. പ്രേക്ഷകരുടെ മനസ്സുമായി കണക്ട് ചെയ്യാൻ വളരെ വേഗം സാധിക്കുന്ന ലളിതമായ എന്നാൽ രസകരമായ ഒരു ചിത്രമാണ് ഡ്രാമ. രഞ്ജിത്ത് തന്നെ ഒരുക്കിയ മികച്ച തിരക്കഥയുടെ ലാളിത്യവും അതേസമയം കഥയുടെ ആഴം നഷ്ടപ്പെടാതെ തന്നെ അതിനൊരു ദൃശ്യഭാഷ ഒരുക്കിയ അദ്ദേഹത്തിന്റെ സംവിധാന മികവുമാണ് ഡ്രാമയെ മനോഹരമാക്കുന്നത്. മോഹൻലാൽ എന്ന നടനെ ഉപയോഗിക്കുന്ന രസകരമായ മുഹൂർത്തങ്ങളും ഒരുപാടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന കുടുംബ ബന്ധങ്ങളിലെ ചില കാഴ്ചകൾ സിനിമയുടെ നിറം ചേർത്ത് എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന വിഭവങ്ങൾ കോർത്തിണക്കി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സംഭാഷണങ്ങളും ചിത്രത്തെ കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. ആദ്യാവസാനം പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ ചിത്രത്തിനുണ്ട്. രാജഗോപാൽ എന്ന കഥാപാത്രമായി മോഹൻലാൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. മോഹൻലാൽ എന്നൊരു നടനെ ഇത്ര ലാളിത്യത്തോടെ ഈ അടുത്ത കാലത്തെങ്ങും ഇങ്ങനെ കണ്ടിട്ടില്ല. അത്രയധികം രസകരവും എനർജറ്റിക്കുമായിരുന്നു രാജഗോപാലായുള്ള ഈ നടന്റെ പ്രകടനം. കോമഡി ടൈമിങ്ങിൽ തന്നെ ഇപ്പോഴും തമ്പുരാൻ തന്നെയെന്ന് കാണിച്ചു തരുന്ന പ്രകടനമാണ് മോഹൻലാൽ തരുന്നത്. ആശാ ശരത് രേഖ എന്ന കഥാപാത്രത്തെ മനോഹരമാക്കിയപ്പോൾ നീരജ് എന്ന യുവനടനും തന്റെ ഭാഗം മികച്ചതാക്കി. ജോൺ ആന്റണി, ബൈജു എന്നിവരും മോഹൻലാലുമായുള്ള കോമ്പിനേഷൻ സീനുകൾ അതീവ രസകരമായിരുന്നു. ഇവർ രണ്ടുപേരുമാണ് മോഹൻലാലിനൊപ്പം ഈ ചിത്രത്തിൽ ഏറെ കയ്യടി നേടുന്നത്. അതിൽ തന്നെ മോഹൻലാൽ ബൈജു കൂട്ടുകെട്ട് ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ മറ്റു കഥാപാത്രങ്ങളെ നമുക്ക് മുന്നിൽ എത്തിച്ച ദിലീഷ് പോത്തൻ, ടിനി ടോം, കനിഹ, സുരേഷ് കൃഷ്ണ, രഞ്ജി പണിക്കർ എന്നിവരും തങ്ങളുടെ വേഷങ്ങൾ ഭംഗിയാക്കി. അഴകപ്പൻ നൽകിയ ദൃശ്യമികവ് പുലർത്തിയപ്പോൾ ചിത്രത്തിലെ കഥാന്തരീക്ഷം പ്രേക്ഷകന്റെ മനസ്സിൽ വളരെ വേഗം പതിഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു വിനി തോമസ് ഒരുക്കിയ സംഗീതവും മികച്ച നിലവാരം പുലർത്തിയ പശ്ചാത്തല സംഗീതവും ചിത്രത്തെ മനോഹരമാക്കുന്നതിൽ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. പ്രശാന്ത് നാരായണൻ എഡിറ്റിംഗ് നിർവഹിച്ച ഈ ചിത്രം ഒരിക്കലും പ്രേക്ഷകരെ മുഷിപ്പിക്കുന്ന വേഗതയിലേക്ക് താഴ്ന്നു പോയില്ല. ഇപ്പോൾ മലയാള സിനിമയിൽ വന്ന ഏറ്റവും രസകരമായ കുടുംബ ചിത്രങ്ങളിൽ ഒന്നാണ് മോഹൻലാൽ രഞ്ജിത്ത് ടീമിന്റെ ഡ്രാമ. എല്ലാവരെയും ഒരുപാട് രസിപ്പിക്കുന്ന ഈ ചിത്രം കുടുംബ പ്രേക്ഷകരെ ഒരുപാട് ആകർഷിക്കും എന്നത് ഉറപ്പാണ്. ഈ ചിത്രത്തിന് ഞാൻ നൽകുന്ന റേറ്റിംഗ് 5.2. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.